സ്വാഗതം. അങ്ങനെ MDTVയുടെ നെക്സ്റ്റ് എപ്പിസോഡ് ഇറ്റ്സ് ഹിയർ. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് മറ്റെവിടെയല്ല, നമ്മുടെ കൊച്ചിക്കാരുടെ സ്വന്തമായിട്ടുള്ള ഫോർട്ട് കൊച്ചിയിലോട്ടാണ്. അതെ, ഫോർട്ട് കൊച്ചിയുടെ ഭംഗികളെല്ലാം നമ്മൾ ഒരുപാട് ആസ്വദിച്ചതാണെങ്കിലും ഇനിയും ഒരുപാട് ആസ്വദിക്കാനും ഇനിയും നമ്മൾ എന്താ പറയുക എക്സ്പ്ലോർ ചെയ്യാനും ഒരുപാട് ഉണ്ട് ഫോർട്ട് കൊച്ചി എന്ന്. നമ്മൾ ഇത്തിരി പോകുന്ന ഒരു സ്ഥലമല്ലല്ലോ ഫോർട്ട് കൊച്ചി എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അപ്പൊ എന്നിട്ട് തന്നെ നമ്മൾ ഫോർട്ട് കൊച്ചിയിലോട്ടാണ് നമ്മൾ ഈ ഒരു ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ വാഹനം ഒരു റോഡ് വന്നതാണ്, അതിന് തിരിച്ച് റിട്ടേൺ പോയല്ലോ. അതെ, ഏകദേശം 1 മണി 1:30 ആയപ്പോഴേക്ക് നമ്മൾ ഫോർട്ട് കൊച്ചി കാണാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. സോ ബി വിത്ത് us every time. Let's ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ തേവര ജംഗ്ഷൻ നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇവിടുന്ന് പോകുമ്പോഴാണ് തേവര സേക്രഡ് ഹാർട്ട് എല്ലാ സ്കൂളുകൾ കോളേജൊക്കെ ഉള്ളത്. അല്ലല്ല, നമുക്ക് നേരെ പോകുമ്പോഴാണ് ഫോർട്ട് കൊച്ചിയുടെ തോപ്പുംപടി വഴി പോകേണ്ടത്. ഇവിടുന്ന് ഓവർടേക്കിങ് പാടില്ലാത്തതാണ്, കാരണം പറയാൻ പറ്റത്തില്ല, എപ്പോ വേണമെങ്കിലും പിടിക്കാം. പണ്ട് തന്നെ പിടിച്ചിട്ടുണ്ട്. ഇവിടെ അത് തോപ്പുംപടി പാലത്ത് വെച്ച് ഇവിടെ താമര ഇങ്ങോട്ടൊന്ന് കയറിട്ട് വിടും ചെല്ലണോ. ഇവിടെ എന്താണ് സംഭവം തുടങ്ങിയിട്ട് വരല്ലോ. അതാ പറഞ്ഞു. കേരളത്തോട്ട് ഫോർട്ട് കൊച്ചിയിലോട്ടുള്ള ഈ ഒരു റൂട്ട് എനിക്ക് പണ്ട് തൊട്ടേ പോകുന്നതാണെങ്കിലും വളരെയധികം എനിക്ക് മാനസികമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു റൂട്ടാണ്. അത് നല്ല രസമാണ് ഇവിടെ കൂടെ പോകാനായിട്ട്. പ്രത്യേകിച്ച് ഈ പകൽ ടൈം മാത്രം. രാത്രി നമുക്ക് രാത്രിയൊക്കെ ഒരു പേടിക്കുന്ന ഒരു അന്തരീക്ഷം വരും. കാരണം ഇവിടെ അപ്പുറത്തിപ്പുറത്തൊന്നും ഇല്ല, കടകളും ഇല്ല, വീടുകളും ഇല്ല, ഈ കാടും അതുപോലുള്ള ഇതുണ്ടല്ലേ, ഇതൊക്കെ കാണാൻ നമുക്ക് ചെറിയൊരു പേടി തോന്നുമായിരിക്കും. പക്ഷെ പകല് പോകാൻ നല്ല രസമാണ് പോകാനായിട്ട്. ആക്ച്വലി എനിക്ക് ഇഷ്ടമാണ്. അങ്ങനെ ഗായ്സ്, നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നത് മറ്റെവിടെയല്ല, കൊച്ചി തോപ്പുംപടി. അങ്ങനെ നമ്മുടെ തോപ്പുംപടി പാലം എത്തിക്കഴിഞ്ഞു ഗായ്സ്. അവിടെ കാണുന്ന ആ ഒരു വലിയൊരു ബുക്കിംഗ് ഉണ്ട് ഗായ്സ്, അതാണ് നമ്മൾ അന്ന് പോയ ഗ്രാൻഡ് അല്ല, എന്താണ് നമ്മൾ അന്ന് പോയ ബാറാണത്. ആക്ച്വലി ഹോട്ടൽ ബാർ ഏരിയ മറന്നു ആക്ച്വലി. അങ്ങനെ നമ്മൾ ഫോർട്ട് കൊച്ചിയിലേക്ക് പോവുകയാണ്. ഫോർട്ട് കൊച്ചിയിലേക്ക് നമ്മുടെ ഭാഷയുടെ സ്ലാങ് മാറും അല്ലോ. രംഗഞ്ചി തന്നെ പണ്ട് ഇവിടെ ഇറക്കിയത്. ഇവിടെ പിന്നെ ഒരു തവണ ഇവിടെ ഇറക്കി, ഒരു തവണ അപ്പുറത്ത് ഇറക്കി. ഈ പാലമാണ് നമ്മൾ കണ്ടത്. അത് പൈപ്പിൻ പാലമാണോ? അത് പൈപ്പിനാണ്. ഇങ്ങോട്ടോ ഈ പാലം പിന്നെ അത് വേറെ വല്ല ഭാഗത്തായിരിക്കും. പാലമാണെന്ന് തുറക്കും നമ്മള്. പിന്നെ നീ അതേലല്ലേ വണ്ടിയെ വന്നത് ആ പാലത്തെ കൂടി. വണ്ടിയല്ലേ എടാ, ഇതിനു മുമ്പ് എന്നെ കൊണ്ടുവന്ന് ഇറക്കിയത് അവിടെയല്ലേ, എന്നിട്ട് അവിടുന്ന് കട്ട് ചെയ്ത് പോയ പാലം. എവിടുന്ന് കട്ടിയിട്ട് പോയി? ആ പാലത്തെ കൂടി ഞാൻ എപ്പോ പോയി? ഞാൻ ആ പാലത്തെ കൂടെ പോയിട്ടില്ല. ഇല്ല, നമ്മള് വന്നിട്ടുള്ള നമ്മള് തോപ്പുംപടിയിൽ ഒരു പാലമേ ഉള്ളൂ. തോപ്പുംപടി പാലം കയറിയാണ് തന്നെ വന്നിട്ട് അവിടുന്നാണ് തന്നെ, അതിന്റെ അപ്പുറത്താണ് തന്നെ ബസ് സ്റ്റോപ്പ് വരും. എന്നിട്ടാണ് ഞാൻ ലെഫ്റ്റ് കയറി പോയത്. നമ്മൾ വന്ന പാലം അതാണ്, ഇപ്പൊ വന്ന വഴി. റെഡ് ഗ്രൗണ്ട്, ഇവിടെ ക്രിക്കറ്റും അതുപോലെ എന്തൊക്കെ ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്. ഇപ്പോ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ക്രിക്കറ്റ് ആണോ ഫുട്ബോൾ ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. നമുക്ക് ജസ്റ്റ് അങ്ങോട്ടൊന്ന് സൈഡ് പിടിച്ച് നോക്കാം എന്താണ് സംഭവം. ഫുട്ബോൾ മാച്ചാണ്. നല്ല അടിപൊളി കമന്റേറ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ചെറിയൊരു ബാരിക്കേഡും കാര്യങ്ങളൊക്കെ വന്നു. അതായത് നേവൽ പോലീസിന്റെ ചെക്കിംഗ് ഏരിയ ആയിരുന്നു. പക്ഷെ അപ്പൊ നമുക്ക് ചെറിയൊരു കൺഫ്യൂഷൻ വന്നു. ബാരിക്കേഡ് വെച്ചിരുന്നതുകൊണ്ട് നമുക്കിപ്പോ അങ്ങോട്ട് പാസിംഗ് അലൗഡ് ആണോ, അതായത് ഇങ്ങോട്ട് പാസിംഗ് അലൗഡ് ആണോ അല്ലെന്നൊരു സംശയം വന്നിരുന്നു. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് നിർത്തി അവരോട് തന്നെ പോലീസുകാരോട് തന്നെ ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു ഓക്കെ കണ്ടിന്യൂ എന്ന് പറഞ്ഞു. നല്ല അടിപൊളി ഏരിയ, നല്ല രസമുണ്ട്. എന്ത് സൈസിലുണ്ട് മരത്തിന്, എന്ത് സാധനം നോക്കണം, എന്ത് രസമുണ്ട്. നമുക്ക് വീഡിയോ എടുത്താലും ഇതെല്ലാം അവരുടെ ഏരിയ തന്നെയാണോ അല്ലേ? പിന്നെ ടവറൊക്കെ, വാച്ച് ടവറൊക്കെ കണ്ടില്ലേ? ഈ സ്ട്രീറ്റ് നമ്മൾ വന്ന സ്ട്രീറ്റിന്റെ പേരാണ് പ്രിൻസസ് സ്ട്രീറ്റ് എന്ന് പറയും. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഫോർട്ട് കൊച്ചി തെരുവുകളിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. തനിക്ക് ആവശ്യത്തിലധികം ക്യാപ്പുകളുണ്ടല്ലോ. തനിക്ക് എപ്പോഴും ക്യാപ്പ് വേണം എന്നല്ലേ പറഞ്ഞു. കുട്ടികളുടെ
അടിപൊളി ലേഡീസിൻ്റെ ഒക്കെ ബാഗ്സ് ഒക്കെ അവൈലബിൾ ആണ്. കുട്ടികൾക്കുള്ള ടോയ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഹാൻഡ് പേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. എത്രയാണ് പ്രൈസ് റേഞ്ച് ഒന്നും എനിക്കറിയത്തില്ല. ഓക്കെ ഗ്യാസ്, അപ്പോൾ ഇവിടെയും കുലുക്കി സർബത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. രംഗൻജി കുലിക്കണ ഇവിടെ വന്നിട്ട് ടീഷർട്ട് പോലെ നോക്കണോ? മലയാളിയെ കിടക്കും. കണ്ടാ, അത് നമ്മുടെ ജങ്കാർ. ഇത് ഇതിലാണോ കോസ്റ്റ് ഗാർഡിന്റെ അല്ലേ? അടിച്ചിട്ട് മിന്നിച്ചു പോവാട്ടാ. ഇവന്റെ പോക്ക് നോക്കി, ഇവിടെ ഒക്കെ എൻജോയ് ചെയ്തിട്ട് വേണം സീറ്റിലോട്ട് പോകാനായിട്ട് അല്ലേ? അപ്പൊ ഒരു കംപ്ലീറ്റ് ആക്കും. വലിയ കൊഞ്ചുണ്ട് കാശ് കണ്ട സ്പീഡ്. കരിമീനല്ലേ ഇത്? അതെ, വലിയ എമ്മണ്ട സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടാ. എത്ര ഏട്ടാ പൈസ എങ്ങനെ വാച്ച് എത്രയൊക്കെയാണെന്ന് പറയാം ഏകദേശം? ഇത് പെണ്ണുങ്ങളുടെ സ്ത്രീകളുടെ കുട്ടികളുടെ അല്ലേ? 350 ഈ മോഡലാ. കാലങ്ങൾ വർഷങ്ങൾ പഴക്കമുള്ള ആൽമരങ്ങളാണ് ഇതെല്ലാം. കണ്ടില്ല ഗൈസ്? അതിനിടയ്ക്കും ഒരു സാധനം ഞാൻ കണ്ടുപിടിച്ചു മോനെ. ദേ കണ്ട, അതിനിടക്ക് നമ്മളുണ്ട്. ഇത് നമ്മളുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊന്നും ചെയ്ത വേലയൊന്നും അല്ല കേട്ടോ. ഇത് ഞങ്ങളുടെ ഒന്നും ഇങ്ങനെ അല്ല അല്ലേ? താനെങ്ങാനും ആണോ ഇനി? ഇതിനകത്ത് നിന്നല്ലേ? ശരി ആയിരിക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ സീഗിൾ വീണ്ടും വന്നിരിക്കുകയാണ്. സീഗിളിൽ എത്തിയിരിക്കുകയാണ്. ചെറിയ രീതിയിൽ എന്തെങ്കിലും ലഞ്ച് എന്നല്ല, നമ്മുടെ രീതിയിൽ ഒരു സ്നാക്സ് ഒക്കെ കഴിച്ചു. നമ്മുടെ അന്നത്തെ സെയിം ടേബിൾ. പിന്നെ സ്നാക്സ് ആയിട്ട് എന്താ വേണ്ടത്? സ്നാക്സ് എന്താ ഉള്ളത്? പ്രോൺസ് എടുത്തല്ല, പ്രോൺസിന്റെ ഏതാ ഉള്ളത്? ഏതാ ബെറ്റർ? നിങ്ങളുടെ ഓപ്ഷൻ സജഷൻ ഏതാണ്? പുലർത്തിയത്. ഓക്കെ, നമ്മൾ കഴിഞ്ഞ തവണയും അത് തന്നെയാണോ അടുത്ത്? അതോ ബീഫാണോ അടുത്ത്? അപ്പോൾ പ്രോൺസ് എടുത്തെടുത്തോ, നല്ല സ്പൈസി ആക്കി ഒരെണ്ണം എടുത്തോ. ഓക്കെ ആയിക്കോട്ടെ, ശരി, താങ്ക് യു. ഞാൻ ചേർത്തോ. ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന ഈ കായലും ഈ പോകുന്ന ബോട്ടും വള്ളങ്ങളും. ഇവിടെ സ്ഥലം എവിടെ? തമിഴ്നാട്. അന്ന് ഞങ്ങൾ വന്നപ്പോൾ ഉണ്ടെന്ന് തീർച്ചയായിട്ടും. ഓക്കെ, അന്നാ അതെ അതെ, അതിനൊന്ന് വിളിക്കോ? അത് വേണ്ട. പണിയെടുത്തേക്കാം. തന്റെ പേരൊക്കെ വിളിക്കുന്നുണ്ടല്ലോ, ട്രങ്കൻ എന്നൊക്കെ പറയുന്നത്. അങ്ങനെയൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്ത്. പണി വാങ്ങാം. ഓക്കെ Ranganji, come on, let's do this. First, yes. Can I place this here for 1 second? Yeah, sure. Okay. Sorry to disturb you. Okay. It's okay. You can also promote my Instagram. That's all. Oh yeah, sure. I can do that. Just kidding. Amin. Let's put Amin. Nice to meet you, sir. I'm Ajit. I know you. I have seen you many videos in YouTube. I think I was recognizing you when you are popping up.
ഡ്രാഗൺ പ്രോൺസ് അല്ല, നോർമൽ പ്രോൺസ് വന്ന സ്ഥിതിക്ക് നമുക്ക് നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തല്ല. ബോട്ടും വെള്ളമൊക്കെ അവിടെ കൂടെ അല്ലേ ഡ്രാഗൺ? ഈ മധ്യവെള്ളങ്ങൾ ഇങ്ങനെ നിന്നാൽ എങ്ങനെയാ? ഇതങ്ങ് ഒഴുക്കി വിടണ്ടേ? എങ്ങനെയുണ്ട്? ഇവിടുത്തെ നാടൻ നാടനാ? അപ്പൊ ഇവിടുന്ന് വല വീശി പിടിച്ചതായിരിക്കുമല്ലോ അങ്ങനെയാണെങ്കിൽ. അങ്ങനെയാണോ താനിപ്പോ പറയുന്നത്? അങ്ങനെയാണോ പറയുന്നത്? പ്രോൺസ് ഉലർത്തിയത്, പ്രോൺസ് ഒലത്തിയത്, അങ്ങനെ പല രീതിയിൽ പറയും അല്ലെ? എന്താണ് രാവിലെ കപ്പ കിട്ടിയപ്പോ ഗ്യാസാണ്, തേങ്ങയാണ്, ഉണ്ടയാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിലും വലിയ പ്രോൺസ് കഴിച്ചപ്പോ എടുത്ത് വെട്ടി താങ്ങുന്നുണ്ടല്ലോ. താനൊന്ന് പോടൂ. അല്ലേ, ഉണ്ടയാണ്, കപ്പക്കില്ലാത്ത ഇതെന്താണ് ഇതിന്? എത്ര മണിക്ക്? ആ 11:30. ആ ഫുഡ് കഴിക്കുന്നതിന്. പക്ഷേ താൻ പറഞ്ഞ കപ്പ കഴിക്കുമ്പോ ഗ്യാസ് ആണെന്നാ പറഞ്ഞത്. ഗ്യാസ്, ചെമ്മീന് ഗ്യാസ് ഇല്ലേ? പക്ഷേ ഈ ഗ്യാസ് കുഴപ്പമില്ല. അടിമോനെ ഡ്രങ്കൻജി, ഇങ്ങനെയൊക്കെ ഇരുന്നാ മതിയാ. അങ്ങനെ ഒറ്റയ്ക്കിരുന്ന് അടിച്ചാൽ എങ്ങനെയാ ഡ്രങ്കൻ ശരിയാവുക? നപ്പിടി ഒരാൾ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ അടിക്കാൻ പാടില്ല, അത് പ്രകൃതി വിരുദ്ധമാണ്. അതന്നെ ഞാൻ വീണ്ടും തുടങ്ങി. ഞാനങ്ങനെ പലതും പറയും. ഞാൻ എന്റെ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസിൽ വെച്ചോണ്ട് ഞാൻ ഈ പറയുന്നത്. ആക്ച്വലി പ്രോൺസ് വളരെ പണ്ടൊക്കെ വീട്ടിലേക്ക് എൻ്റെ അമ്മമ്മയൊക്കെ ഉണ്ടാക്കി തരുന്നത് അതേ ഫ്ലേവറാണ് ആക്ച്വലി. റിയലി ടേസ്റ്റ്. And cheers. അപ്പം പിന്നെ ഡ്രങ്കൻ സ്റ്റൈൽ മുളക് പിടുത്തമാണ്. ആ മുളക് എന്ത് ചെയ്യും? അതിനുണ്ടോ? കൊറോണ എക്സ്പയർ നമ്മുടെ ഫൈനൽ വാച്ച്. ആൻഡ് കൊറോണ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴും അറിയാം, ദിസ് ഈസ് മാൻഡേറ്ററി. ആൻഡ് ജസ്റ്റ് ലൈക്ക് ദിസ് യു ഹാവ് ടു സ്ക്വീസ് ഇറ്റ് ഇൻ ദിസ്. This is a drink. And let's go. So this evening. And MDTV will be rolling on just like every time. And cheers with you all. ബാക്കി മീൻ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തേ. തോന്നുന്നു